ഹായ് ചങ്ങാതിമാരെ, നമ്മുടെ ഇന്നത്തെ യാത്ര വാഗമനം ട്രക്കിംഗ് ആണ്. ഇടുക്കി ആർച്ച് ഡാം വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് ട്രക്കിംഗ് തുടങ്ങുന്നത്. വിൻഡ് വോക്ക് ട്രക്കിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഗൈഡിനോടൊപ്പം ഒരു ടീമിന് 3 മണിക്കൂറാണ് അനുവദിച്ചൊരു സമയം. ഒരു ടീം അംഗമെന്ന് വെച്ചാൽ 6 പേരാണ് യാത്രയിലുള്ളത്. രാവിലെ 7 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം ഏകദേശം 3 മണിക്കാണ് ട്രക്കിംഗ് അവസാനിക്കുന്നത്. മുതിർന്നവർക്ക് 290 രൂപ എന്ന നിലയിലും കുട്ടികൾക്ക് ഫീസ് ഇല്ലാത്തതാണ്. ഏകദേശം 10-15 വയസ്സിലുള്ളവർക്കൊക്കെ ഫീസ് ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ അങ്ങനെ ഓൺലൈനിൽ ബുക്ക് ചെയ്തതിനു ശേഷം നമ്മുടെ നാട്ടിൽ നിന്നും ഈരാറ്റുപേട്ടയിൽ നിന്നും വാഗമൺ വഴി ഒരു ട്രക്കിംഗ് നമുക്കൊന്ന് കണ്ടാലോ. വാഗമൺ ട്രക്കിങ്ങിനായി ഈരാറ്റുപേട്ടയിൽ നിന്നും വാഗമൺ വഴി ട്രക്കിംഗ് പോയിന്റിലേക്ക് എത്തുകയാണ്. ഇതേ സമയം മറ്റൊരു സുഹൃത്ത് മറ്റൊരു വഴി വാഗമൺ ട്രക്കിങ്ങിനായി എത്തുകയാണ്. ഞങ്ങൾ മൊത്തം 6 പേരാണ് യാത്രയിലുള്ളത്. അതിരാവിലെ ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഞങ്ങൾ യാത്ര അയച്ച് വാഗമൺ വഴി ഇങ്ങനെ പോകുമ്പോൾ ആ കോടമഞ്ഞും ആ നല്ല കറുകറുത്ത ടാറ് ചെയ്ത ആ റോഡും ഇരുവശത്തുള്ള പച്ചപ്പുല്ലും ഇതാ നമ്മുടെ കൂടെയുള്ള ആ മറ്റൊരു സുഹൃത്ത് ആ ബൈക്കിലെത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ ആ പോകുന്ന പോക്കല്ലേ, എന്ത് രസമാണ്. ആ നീലാകാശവും രാവിലെ ആയതുകൊണ്ടാണ് ആ കോടമഞ്ഞല്ലേ തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. എന്ത് രസമാണ്. കാരണം അത് തന്നെ മനസ്സിലാക്കാം ആ യാത്രയുടെ ഭംഗി. ആഹാ, എന്ത് രസമാണ്. കണ്ടില്ലേ ആ തൊട്ടപ്പുറത്ത് കണ്ടില്ലേ തേയിലത്തോട്ടം. ആഹാ. അതിരാവിലെ തന്നെ ഞങ്ങൾ വന്നതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു ആ പച്ചപ്പുല്ലും ആ ഇളം കാറ്റും എല്ലാം തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങളുടെ കൂടെ മറ്റ് പാലാ സ്വദേശികൾ കൂടെ ഉണ്ടായിരുന്നു. അവരുമൊത്ത് ഗൈഡിൻ്റെ ഒപ്പം ഞങ്ങൾ കയറുകയാണ്. ഈ രീതിയിലുള്ള 5 മലകളാണ്, 5 പർവ്വതങ്ങളാണ് ഞങ്ങൾ നടന്നെത്തേണ്ടത്. അങ്ങനെ ആ ഗൈഡിൻ്റെ നിർദ്ദേശമെല്ലാം കേട്ട് ഞങ്ങളങ്ങനെ യാത്ര തുടരുകയാണ്. അതാണ് വാഗമണ് കുരിശുമല. അതുപോലെ തന്നെ പുൽമേടുകൾ ധാരാളം ഈ രീതിയിലുള്ള നല്ല മനോഹരമായ പൂക്കളും കാണാം. അത് കണ്ടില്ലേ പ്രകൃതി, ആ മൊട്ടക്കുന്നും അല്ല, നമ്മൾ കയറി വന്ന വഴിയാണ് ആ കാണുന്നത് മറ്റ് ഓരോ കുന്നുകൾ. ഇനി ഇതുപോലെ 5 കുന്ന് കയറി ഇതങ്ങനെ കയറി നോക്കിയപ്പോൾ ഇതുപോലെ എൻ്റെ ഉദ്യോഗസ്ഥരോ എൻ്റെ ഓഫീസും എല്ലാം കണ്ട് ഇത് അടുത്ത കുന്നാണ് ഇനി കയറാനുള്ളത്. ഏതൊക്കെയാണ് നല്ല വെയിലാണെങ്കിലും ആ ഒരു പുൽനിരപ്പിൽ കൂടി പോകാൻ നല്ല രസമാണ്. വെയിലുണ്ട്, കാറ്റുമുണ്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്ര വീണ്ടും വാക്കിംഗ് തുടരുകയാണ്. അതുപോലെ ഗൈഡ് പറയുന്നുണ്ട് നിങ്ങൾ സംസാരിക്കാതെ വരണം, കാരണം ആനകളൊക്കെ ഇടയ്ക്ക് കാണാം. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആനേനെ പ്രതീക്ഷിച്ച് പോകുമ്പോൾ മറിച്ച് ആനപ്പിണ്ടം മാത്രമാണ് വഴിയോരത്ത് കാണുന്നത്. അങ്ങനെയുള്ളൊരു ആനപ്പിണ്ട യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. ഏതൊക്കെയാണ് ഞങ്ങളങ്ങനെ ആനയും തപ്പി പോവുകയാണ്. ചില ഇടുക്കുകളൊക്കെ ആന കാണാം എന്നാണ് ഗൈഡ് പറഞ്ഞത്. അതെ, ഞങ്ങളങ്ങനെ ആ കുന്ന് കയറി തിരിച്ച് ഇറങ്ങുകയാണ്. ആ കുന്ന് കയറുമ്പോൾ ഒരു പാടുണ്ടെങ്കിലും ആ തിരിച്ചായി ഇറങ്ങുമ്പം ആ കയറിയതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് ഇറക്കത്തിൽ മാറ്റം മാറി വരുന്നുണ്ട്. അല്ലേ, നല്ല പ്രകൃതി അല്ലേ, നീലാകാശവും ആ പർവ്വനിരയും എന്ത് രസമാണ്. നമ്മുടെ സംഘത്തിൽ നിന്നുള്ള ബാക്കിയുള്ളവർ കണ്ടില്ലേ വരുന്നതേ ഉള്ളൂ. എല്ലാവരും അത്യാവശ്യം വെയിലുള്ളതുകൊണ്ട് മടുത്തിരിക്കുകയാണ്. എങ്കിലും ആ രസം മൂലം ഞങ്ങളും അടുത്ത പർവ്വത ലക്ഷ്യമാക്കി പോവുകയാണ്. ഗൈഡാണ് ഫ്രണ്ടിൽ പോകുന്നത്.
ഹായ് ചങ്ങാതിമാരെ, ഞങ്ങളങ്ങനെ വാഗമണ്ണിൽ എത്തിയിരിക്കുകയാണ്. വാഗമണ്ണിൽ ഉപ്പുത റൂട്ടിൽ ഒരു മനോഹരമായ ഫോറസ്റ്റ് ഉണ്ട്. ഗൈഡിൻ്റെ എല്ലാം സാന്നിധ്യത്തിൽ നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ള എല്ലാ സുഹൃത്തുക്കളുണ്ട്. ആ സുഹൃത്തുക്കളെ ഞാൻ പടിപടിയായിട്ട് കാണിക്കാവുന്നതാ. ദേ കണ്ടില്ലേ, എൻ്റെ കൂടെ വരുന്ന എല്ലാ സുഹൃത്തുക്കളും ഇതെങ്ങനെയുണ്ട്. ഏതൊക്കെയാലും നല്ല മനോഹരമായൊരു സ്ഥലം കൂടിയാണ്. കണ്ടില്ല, എൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, നല്ല പുല്ലും. ഏതൊക്കെയാണ് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ആനേനെ കാണുമെന്ന പ്രതീക്ഷയാണ് വന്നത്, പക്ഷേ കണ്ടില്ല. ഏതൊക്കെയാലും ആ പുൽമേടിലൂടെ ഞങ്ങളിത് ഇങ്ങനെ നടക്കുകയാണ്. ഈ കൂടെയുള്ള എല്ലാ സുഹൃത്തുക്കളും ഉണ്ട്. ഇതാണ് നമ്മുടെ ഗൈഡ്. ഈ കൂടെ എല്ലാ സുഹൃത്തുക്കളും. എവിടെ എൻ്റെ വെയിറ്റ് തോന്നുന്നു വായിക്കിട്ടല്ലേ. പനിയായിട്ടിപ്പോൾ വരാം, ഒന്ന് ഓടിയിട്ട് വരട്ടെ. എവിടെ ആറ് എന്നാ ഉള്ളേ? കാപ്പി ഉണ്ടോ? അതോ വെള്ളമുണ്ടോ? ഞങ്ങളങ്ങനെ നിൽക്കുമ്പോഴാണ് കൂട്ടത്തിലുള്ള പറയും, ഇതാ അങ്ങ് അകല് ഒരു ആന കാണാം. അങ്ങനെ ആന കാണാൻ വേണ്ടി ഓടി വരികയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ കുറച്ചപ്പുറത്ത് മറ്റൊരു ആന. ഏതൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം പോവാണെങ്കിൽ ആനയൊക്കെ കണ്ടതിന് ശേഷം കിടത്താവളം പോലെ ഒരു വ്യൂ പോയിന്റിൽ ഇരിക്കും. അതിന് ശേഷം ഒരു ടീ റിസ്ക് കഴിക്കാവുന്ന ആ ടീ റിസ്ക് കഴിക്കുന്നതിന് ഞങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നെ തന്നെ എടുക്കുന്നത് കാജാസ് എങ്ങനെ കമ്പനിയുടെ പേര്. അതുപോലെ തന്നെ ഞങ്ങളിവിടെ നോക്കുമ്പോൾ കാണാം അങ്ങ് ദൂരയിൽ ഒരു തടാകം. അത് കുളമാവ് ഡാമിൻ്റെ ഭാഗമാണെന്നൊക്കെയാണെന്ന് ഗൈഡ് പറഞ്ഞത്. ഏക്കാലം അത് നല്ല രസമായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ആന കാണുമായിരിക്കും. നമ്മുടെ ക്യാമറ കണ്ണുകൾക്ക് അത്ര ഒപ്പിയെടുക്കാൻ പറ്റുകയില്ല. ഏതൊക്കെയാലും നമ്മുടെ യാത്ര നല്ല പൊള്ളിയായിരുന്നു.
ഞങ്ങൾ അങ്ങനെ ആ കുന്നും മേടും എല്ലാം കയറ്റവും ഇറക്കവും എല്ലാം ഇറങ്ങി വന്ന ശേഷം നല്ല മനോഹരമായ അരുവി, കാരണം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഇതുപോലുള്ള സ്ഥലങ്ങളിലെ അരുവിയിലെ നല്ല ശുദ്ധമായ, നമ്മൾ കുടിക്കുന്നതിനേക്കാളും ശുദ്ധമായ വെള്ളമായിരിക്കും. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങളുടെ മിനറൽ വാട്ടറെല്ലാം തീർന്ന ശേഷം ഞങ്ങൾ അവിടെ നിന്ന് വെള്ളം സംഭരിക്കുകയും മുഖം കഴുകുകയും വെള്ളം കുടിക്കുകയും ആവശ്യം പോലെ വെള്ളം കുടിക്കുകയും നല്ല ഒരു രസമുള്ള ഒരു അനുഭവം പങ്കുവച്ചാണ്. ഞങ്ങൾ ആവശ്യം വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ആവശ്യമുള്ള വെള്ളം ഞങ്ങളുടെ ബാഗിൽ കരുതുകയും അങ്ങനെ വീണ്ടും ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ചരിവിറങ്ങി വരുമ്പോൾ ആദ്യം കണ്ടതിനേക്കാളും കുറച്ചൊരു വലിയൊരു ചെറിയൊരു പുഴയല്ല, അരുവി എന്ന് തന്നെ പറയാം. ഏതൊക്കെയാലും അത് കണ്ട് ഞങ്ങൾ കുറച്ചു നേരം ആ മരത്തിന്റെ ചുവട്ടിലൊക്കെ നല്ല രസമാണ്. കാരണം ആ വെയിലത്ത് വരുമ്പോൾ ആ ഒരു തണൽ മരത്തിലും ആ വെള്ളത്തിൽ ജലാശയത്തിനടുത്തൊക്കെ നിൽക്കാൻ നല്ല രസമാണ്. കുറച്ചു നേരം ഞങ്ങൾ അധിക സമയം അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും എല്ലാം ചെയ്തു. അതിനുശേഷം അവിടെ ഞങ്ങൾ വീണ്ടും തിരിക്കുകയാണ്. നല്ല വരുന്ന വഴിക്കൊരു മനോഹരമായൊരു നെല്ലി, നല്ല രസമാണ്. ആ നെല്ലി ഇല തന്നെ കാണുമ്പോൾ നല്ല രസമാണ്. കാരണം മറ്റില പോലെയല്ല, ചെറിയ ഇലയാണ്. അതുപോലെ തന്നെ ആ മരവും എല്ലാം കാണുമ്പോൾ ഒരു വൈബാണ് അല്ലേ. ആ നെല്ലി മരത്തിൻ്റെ ചുവട്ടിലാണ്, ചെറിയ നെല്ലിയാണ്. നെല്ലിക്ക ഉണ്ടാകുന്ന സീസൺ അല്ലാത്തതാണ് നെല്ലിക്ക ഉണ്ടാകാതെ. ഞാൻ കുറേ നോക്കി, അവിടെ നെല്ലിക്ക കണ്ടില്ല. നമ്മളങ്ങനെ എടത്താവളം എന്ന പോലെ നല്ല മനോഹരമായ ഒരു മരത്തിലൊട്ടി നിൽക്കുകയാണ്. അത് നമുക്ക് ആദ്യം തന്നെ യാസിനോട് ചോദിക്കാം. നല്ലൊരു ഹൈക്കായിരുന്നു. നമ്മൾ കുറച്ചധികം ദൂരം നടന്നു. നമ്മൾ എത്ര കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും അല്ലേ അജീക? നമ്മളൊരു 6 കിലോമീറ്റർ നമ്മളിപ്പം നടന്നിട്ടുണ്ടാവും. കൊള്ളാം, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. രാവിലെ ചില സമയത്ത് കൊള്ളാം, ഈ വെയിൽ പോകുന്ന സമയത്ത് കൊള്ളാം. ക്ലൈമറ്റ് കുറച്ചും കൂടെ നന്നായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയേനെ. അതെ, പക്ഷെ കുഴപ്പമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എനിക്ക് തോന്നുന്നു മഴയത്ത് കോടയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അടിപൊളിയായിരിക്കും. ആനയൊക്കെ കാണാൻ പറ്റും, നമ്മൾ കണ്ടില്ല. ആനപ്പിണ്ടം കണ്ടു, നമ്മൾ ഇഷ്ടംപോലെ ആനപ്പിണ്ടം നമ്മൾ കണ്ടില്ലേ. പിന്നെ ഇതൊക്കെ നമുക്ക് എന്ത് ആന നമ്മൾ പഠിച്ച കുട്ടി ആനപ്പിണ്ടം ഉണ്ടായിരുന്നു. ഇത് അതെ, ഇതൊക്കെ എന്ത് അട്ട ഉണ്ടായിരുന്നോ? അട്ട കുറച്ചുള്ളൂ. ഇവന് അട്ടയെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇതൊക്കെ എന്ത് അല്ലേ അനീസേ? അട്ടയെ കത്തി കൊണ്ട് തള്ളണേ കത്തി കൊണ്ട് ഇങ്ങനെ വടിച്ച് കളഞ്ഞിട്ടുണ്ടോ പിന്നെയാണ് ഇത് കേട്ടോ. ആ ഇത് പിന്നെ ഇതൊക്കെ എന്ത് എല്ലാം പറഞ്ഞോ അനീസേ? ഇത്ര ഉള്ളോ? വളരെ മികച്ച ഒരു റൈഡല്ല ഹൈക്കിംഗ് ആയിരുന്നു. ഏകദേശം നമ്മളൊരു 6 കിലോമീറ്ററോളം നടന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇച്ചിരി വെയിലായിരുന്നു, അതാണ് ഇച്ചിരി പ്രശ്നം. കാർമേഘമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു സുഖകരമായിരുന്നു യാത്രയൊക്കെ. പിന്നെ ഓവറോൾ അടിപൊളിയായിരുന്നു, കൊള്ളാം. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അതന്നെ, പറമ്പിക്കുളത്തിലുള്ള അത്രയും ഒരു സെറ്റപ്പ് വേറെ ഇവിടെ ഒന്നുമില്ല. അതെ, ഏതൊക്കെ അങ്ങനെ കുറച്ച് പേർത്തേക്ക് അഭിപ്രായം ചോദിച്ചു. എല്ലാ രീതിയിലും ഉണ്ട് കമൻ്റായിട്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചിറങ്ങുകയാണ്. ഹായ് ചങ്ങാതിമാരെ. എല്ലാം വരൂ ഓടി വരൂ. ഇങ്ങോട്ട് വാ, വീഡിയോ. ശരി, ഞങ്ങൾ വാഗമനത്ത് നിന്ന് യാത്ര ചെയ്യുകയാണ്. നമ്മൾ വന്ന വഴിക്ക് കണ്ടൊരു വ്യൂ പോയിന്റ് അല്ലേ,
അങ്ങനെ വാഗമനത്തെ കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് അടിക്കാം, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് അടിക്കാം. വീഡിയോ പറ്റിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ തൽക്കാലം ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോ